എല്ലാവർക്കും ദേവികാസ് കിച്ചൺ റെസിപ്പീസിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്, മാന്തൾ മീൻ ക്ലീൻ ചെയ്യുന്നതിന്റെ വീഡിയോ ആയിട്ടാണ്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഞാൻ ഇതിന് മുന്നേ മാന്തൾ കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കമന്റ്സിലൂടെ മെസ്സേജ് ആയിട്ടും എനിക്ക് കുറെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു മാന്തൾ മീൻ ക്ലീൻ ചെയ്യുന്നതിന്റെ വീഡിയോ ഇടണം എന്ന് പറഞ്ഞ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. നമുക്ക് എളുപ്പത്തിൽ തന്നെ മാന്തൾ മീൻ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു 5 മിനിറ്റ് പോലും വേണ്ടി വരില്ല. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് മാന്തൾ മീന് ക്ലീൻ ചെയ്തെടുക്കാം. എളുപ്പമാണ് ഇത് ക്ലീൻ ചെയ്യാനായിട്ട്. ഒരു 5 മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഞാനിവിടെ ഇപ്പം 3 മാന്തളാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ കിട്ടുന്നത് ഇതുപോലെ കുറച്ച് വലുപ്പമുള്ള മാന്തളാണ്. ഞാനിവിടെ ഇപ്പം കത്രിക വെച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അതിപ്പം നിങ്ങളുടെ സൗകര്യം പോലെ കത്രിക വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ ക്ലീൻ ചെയ്യാം. അപ്പൊ എനിക്ക് കുറച്ച് സൗകര്യം കത്രിക വെച്ചിട്ട് ചെയ്യാനായിട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കത്രിക എടുത്തത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ വാല് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അത് കഴിഞ്ഞിട്ട് ഈ 2 സൈഡും കത്രിക വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ 2 സൈഡും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന്റെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ചിലര് വാലുഭാഗം കട്ട് ചെയ്യാറില്ല. അപ്പൊ ഞാൻ വാലുഭാഗം കളഞ്ഞിട്ടാണ് എടുക്കാറുള്ളത്. അപ്പൊ അത് നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ വാലുഭാഗം കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. അപ്പൊ അടുത്ത സൈഡ് നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ മീനിന്റെ ആ വയറു ഭാഗവും തലഭാഗവും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ. അപ്പൊ ആ തലഭാഗം കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് മുകളിൽ നിന്ന് തൊലി ഇതേപോലെ ഇളകി വരും. അപ്പൊ അവിടുന്ന് നമുക്ക് ജസ്റ്റ് താഴോട്ടൊന്ന് വലിച്ചെടുത്താൽ മാത്രം മതി. എളുപ്പത്തിൽ തന്നെ തൊലി ഇതേപോലെ തന്നെ താഴോട്ട് വലിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ, എളുപ്പത്തിൽ തന്നെ ഇതേപോലെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പൊ ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും കൂടെ തൊലി കളഞ്ഞിട്ടെടുക്കാം. അതെന്താ, ഇതേപോലെ തന്നെ തൊലി ഇളകി വരും. അത് നമ്മൾ ഒരു കൈ വെച്ചൊന്ന് ഹോൾഡ് ചെയ്ത് ഇതേപോലെ ഒന്ന് വലിച്ചെടുത്താൽ മാത്രം മതി. എളുപ്പമാണ് ഇത് തൊലി കളഞ്ഞെടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഈ 2 സൈഡും കട്ട് ചെയ്ത് തലഭാഗവും കൂടെ കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ, നമ്മൾ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞു. 5 മിനിറ്റ് പോയിട്ട് 1 മിനിറ്റ് പോലും വേണ്ട ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. എളുപ്പമാണ് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പൊ ഇനി നമുക്ക് ആ വയറ് ഭാഗവും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കും കൂടെ ഇതേപോലെ കത്രിക വെച്ച് തന്നെ നമുക്ക് കളഞ്ഞിട്ടെടുക്കാം. അപ്പൊ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു മീനാണിത്. അപ്പൊ അതിന്റെ ആ വയറു ഭാഗത്തുള്ള അഴുക്കും നമ്മൾ നന്നായിട്ടെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ മാന്തൾ മീൻ ക്ലീൻ ചെയ്യുന്നത്. 1 മിനിറ്റ് പോലും വേണ്ട ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. എത്ര മീനുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അടുത്ത മീൻ നമുക്ക് ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ വാലുഭാഗം കളഞ്ഞിട്ട് ഇതേപോലെ 2 സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഈ മാന്തൾ മീനിന്റെ കറിയുടെ വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് കമന്റ്സിലൂടെയും അല്ലാതെ മെസ്സേജ് ആയിട്ടും ഒക്കെ കുറെ റിക്വസ്റ്റ് വന്നതാണ് ഇതിന്റെ ക്ലീനിങ് വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ഇട്ടത്. അപ്പൊ ആ മീൻ എന്താ, ഇതേപോലെ തന്നെ തലഭാഗവും കട്ട് ചെയ്തിട്ട് അവിടുന്ന് തന്നെ നമുക്ക് തൊലി ഇളകി കിട്ടും. അത് ജസ്റ്റ് ഇതേപോലെ നമ്മളൊന്ന് വലിച്ചാൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ തൊലി ഇളകി വരും. ഇതാ കണ്ടില്ലേ, അപ്പൊ ഇതേപോലെ തന്നെ അടുത്ത സൈഡിലേതും ഇതേപോലെ തന്നെ തൊലി നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പൊ നാട്ടിൽ കിട്ടുന്ന മാന്തൾ കുറച്ചും കൂടെ ചെറുതാണെന്ന് തോന്നുന്നു. ഇവിടെ ഇതുപോലെ കുറച്ച് വലുപ്പമുള്ള മാന്തളാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് എളുപ്പമാണ് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇതാ കണ്ടില്ലേ, എളുപ്പത്തിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ വയറു ഭാഗത്തെ അഴുക്കും കൂടെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ ഇതാ ഈ മീനും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. നമ്മൾ തൊലി കളഞ്ഞതായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കഴുകിയെടുത്താൽ മതി. അപ്പൊ ക്ലീൻ ചെയ്യാനായിട്ട് ഒരുപാട് മെനക്കേടില്ല തൊലി കളഞ്ഞെടുത്തതായതുകൊണ്ട്. അപ്പൊ ഇതേപോലെ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാം. ഒരു 3-4 തവണ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഒലച്ച് കഴുകിയെടുത്താൽ മതി. അപ്പൊ ഇത് കറി വെക്കാനായിട്ടും ഫ്രൈ ചെയ്യാനായിട്ടും നല്ല ടേസ്റ്റാണ് ഈ ഒരു മീന്. അപ്പൊ ഞാൻ ഇതിന്റെ കറിയുടെ വീഡിയോ ഇതിന് മുന്നിട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എളുപ്പമാണ് മാന്തൾ മീൻ കറി വെക്കാനായിട്ട്. അപ്പൊ ഇനിയും മാന്തൾ മീൻ ക്ലീൻ ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഈ രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഒരു 3-4 വെള്ളത്തിൽ ഞാൻ ഇതേപോലെ ഒന്ന് ഒലച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ അതായത് എളുപ്പത്തിൽ തന്നെ നമ്മൾ മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ മാന്തൾ ക്ലീൻ ചെയ്തിട്ടില്ലാത്തവർ ഈ രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്ക്. എളുപ്പമാണ് ചെയ്യാനായിട്ട്, 1 മിനിറ്റ് പോലും വേണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അടുത്തത് നമുക്കൊരു റെസിപ്പി വീഡിയോ ആയിരിക്കും. താങ്ക് യു.